ഹലോ എവ്രി വൺ, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഞാനിന്ന് വന്നിരിക്കുന്നത് ഇപ്പോൾ ഈ പന്തൊക്കെ കത്തിച്ച് എല്ലാവരും നിൽക്കുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്താണെന്ന്. ഞാൻ ഇതുപോലെ തന്നെയാണ് ആദ്യം ഒന്ന് അതിശയിച്ച് നിന്നുപോയി, ഇതെന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി. അപ്പോഴാണ് പിന്നെ ഞാൻ ഇതിനെപ്പറ്റി ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് ഇതാണ് ബോൺഫയർ നൈറ്റ്. UK ചില സ്ഥലങ്ങളിലൊക്കെ ഒരു നൈറ്റ് ഇതുപോലെ ഉണ്ടാവും, ബോൺഫയർ നൈറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് മെയിനായിട്ട് ഇവർ നടത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ലോക്കൽ ഏരിയാസിൽ ചാരിറ്റി ചെയ്യാൻ വേണ്ടി അവർ ഫണ്ട് റേസ് ചെയ്യുന്ന ഒരു അതിനു വേണ്ടി നടത്തുന്നതാണിത്. അപ്പോൾ എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്താ തോന്നിയെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ പള്ളിപ്പെരുന്നാളിന് പ്രദക്ഷിണ ഇറങ്ങത്തില്ലേ, അതുപോലെ കുറേ ആളുകൾ ഇങ്ങനെ റാലിയായിട്ട് ഇങ്ങനെ പോകുന്നു. പക്ഷേ ഇവർ ഇങ്ങനെ പന്തമൊക്കെ കത്തിച്ച് വേറെ രീതിയിൽ. പക്ഷേ എനിക്ക് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു ഇതാട്ടോ, ഒരു ഫീലാണ് ഉണ്ടായത്. കുറേ പേര് യൂണിഫോമൊക്കെ ഇട്ട് ബാൻഡൊക്കെ കൊട്ടി ഭയങ്കര ഹാപ്പി ആയിട്ട് അവർ എന്താ ചെയ്യുന്ന ഒരു നൈറ്റാണ് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഇതെന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി നോക്കിയപ്പോഴാണ് സംഭവം അടിപൊളിയായിട്ടുണ്ട്. കുറേ പേര് ഇവിടെ കാണാനായിട്ട് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ കുറേ പേര് ജോയിൻ ചെയ്തിട്ടുമുണ്ട് ഇതിനകത്ത്, ഈ ഒരു റാലിയിൽ. അപ്പോൾ ഇതാണ് UK ബോൺഫയർ നൈറ്റ്. ഇത് കഴിഞ്ഞിട്ടൊരു അടിപൊളി വെടിക്കെട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാതെ വെടിക്കെട്ട്. പക്ഷേ എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കുറേ പിള്ളേർ സെറ്റും ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഇവരുടെ വേഷമാണ് ഏറ്റവും രസം കാണാനായിട്ട്. പ്രത്യേക തരത്തിലുള്ള വേഷങ്ങളൊക്കെ ധരിച്ച കേട്ടോ, നല്ല രസമുണ്ട്. കുറേ കുട്ടിപ്പട്ടാളങ്ങളുണ്ട് കേട്ടോ ഇതിനിടയ്ക്ക്. ഇപ്പോൾ ഇവിടെ ഏകദേശം രാത്രി 8:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു സ്പോട്ടിൽ ഇവർ കുറച്ച് നേരം നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ ഒരു റാലി അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടാണ് പോയത്. അത് കാരണം കേട്ടോ എനിക്ക് ഈ വീഡിയോ ഒക്കെ കിട്ടിയത്. അപ്പോൾ അതും കൂടി ആ ഒരു വീഡിയോയും കൂടി ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരുക്കങ്ങൾ പകൽ തന്നെ നമ്മൾ ടൗണിലോട്ട് ഇറങ്ങിയപ്പോൾ കണ്ടതാണ്. അപ്പോൾ ഞങ്ങൾ കരുതി സാധാരണ വീക്കെൻഡിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഇങ്ങനെ ഉണ്ടാവാറുണ്ട്, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണെന്ന് വിചാരിച്ചു. പക്ഷേ പതിവിലും കൂടുതൽ കുറേ ഷോപ്പുകൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ പൂരപ്പറമ്പിൽ കാണുന്നതും പള്ളിപ്പെരുന്നാളിന് കാണുന്നതും അങ്ങനെയൊക്കെ കാണുന്ന കുറേ ഷോപ്പുകൾ, കുട്ടികൾക്കൊക്കെ പറ്റി കുട്ടികളെയൊക്കെ അട്രാക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള കുറേ ഷോപ്പുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ഐറ്റംസ്. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്താണാവോ എന്ന് വിചാരിച്ചിട്ടുണ്ടായി. അപ്പോഴാണ് ഇതേ നൈറ്റ് ഇപ്പം ഈ ബാൻഡ് മേളവും ഇങ്ങനെ റാലി നമ്മൾ താമസിക്കുന്നതിന് ചുറ്റും പോകുന്ന കണ്ടപ്പോഴാണ് നമ്മൾ ഇറങ്ങി വന്ന് നോക്കിയത്. അപ്പോഴാണിത് കാണാൻ സാധിച്ചത് കേട്ടോ. ഈ ഒരു റാലി പോകുന്ന വഴികളിൽ ഉള്ള എല്ലാ വീടുകളും രണ്ട് ഭാഗത്തും അവർ നല്ല രീതിയിൽ ബൾബുകളൊക്കെ വെച്ച് നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അത് കാണാനായിട്ട്. അപ്പോൾ എനിക്ക് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ ഇവർ ഭയങ്കരമായിട്ടും ആഘോഷിക്കണ ഒരു നൈറ്റാണ് ഈ ബോൺഫയർ നൈറ്റ്. അപ്പോൾ അത് ഒരുപാട് ജനങ്ങൾ കേട്ടോ, ഒത്തിരി അധികം ജനങ്ങൾ. ഇതിൻ്റെയൊക്കെ അപ്പുറത്തെ വശത്തോട്ടൊക്കെ ഒത്തിരി പേരുണ്ട്. ഞാനിവിടെ മാത്രം നിന്ന് എടുത്തതാണിത്. ഇവിടെ തന്നെ എനിക്ക് കുറേ ആളുകളെ കാണാൻ സാധിച്ചു. പിന്നെ ഇവരുടെ വ്യത്യസ്ത രീതിയിലുള്ള ഡ്രസ്സിങ് എല്ലാം കൊണ്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും താങ്ക് യു ഫോർ വാച്ചിങ്. ടാറ്റാ ബൈ.